ഹായ്, ഇറ്റ്സ് പ്രിൻസ്. എല്ലാവർക്കും ബ്ലാക്ക് ടേബിൾ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇതൊരു പ്രകൃതി ഭംഗിയാണ്. നോക്കുക, നല്ല രസമുണ്ടല്ലോ മരം കാണാൻ. ഭയങ്കര കാറ്റാണ് ഇവിടെ. അപ്പോൾ നല്ല ഒരു നേച്ചർ ബ്യൂട്ടിയാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. നോക്കുക, മനോഹര ദൃശ്യങ്ങൾ. നല്ല വെയിലുമുണ്ട്. ഇടുക്കി ജില്ലയിലാണിത്. പ്രത്യേകിച്ച് ഈ മരം കാണാൻ വളരെ ഭംഗിയാണ്. ലോങ് സൈഡിൽ നോക്കൂ. ഉണ്ടോ? നല്ല രസമുണ്ട്. ഇതൊരു വേറൊരു മരം. കാറ്റിലിങ്ങനെ ആർത്തുല്ലസിക്കുകയാണ് മരങ്ങൾ. ഉച്ച സമയമാണ്, നല്ല വെയിലുമുണ്ട്. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി ഞാൻ വരുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടേക്ക് കെയർ, ബൈ.